നമസ്തെ. ഇന്ന് നമ്മൾ തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ശാസ്താ ക്ഷേത്രത്തിലാണ് എത്തി നിൽക്കുന്നത്. പെരുവനം ആറാട്ടുപുഴ പൂരത്തിന് പങ്കെടുക്കുന്ന ചിറ്റിച്ചാത്തക്കുടം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഭൂമിയിലെ ഏറ്റവും വലിയ ഏറ്റവും പുരാതന ദേവമേളയായ പെരുവനം ആറാട്ടുപുഴ പൂരത്തിന് പണ്ടൊക്കെ 108 ദേവീ ദേവന്മാർ പങ്കെടുത്തിരുന്നു എത്രേ. ഇന്നിപ്പോൾ തൃപ്രയാർ തേവരടക്കം 24 ദേവീ ദേവന്മാരാണ് ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. 11 ശാസ്താക്കന്മാരും 12 ഭഗവതിമാരുമാണ് പങ്കെടുക്കുന്നത്. തൃപ്രയാർ തേവരാണ് നെടുനായകത്വം വഹിക്കുന്നത്. ആറാട്ടുപുഴ ശാസ്താവാണ് ആതിഥേയനാവുന്നത്. അങ്ങനെയുള്ള ഈ പൂരത്തിന് പങ്കെടുക്കുന്ന ശാസ്താവാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഇവിടെയുള്ള ശാസ്താവിനെ പ്രതിഷ്ഠിച്ചത് പരശുരാമനാണ് എന്നാണ് വിശ്വാസം. ധ്യാനനിരതനായിട്ടാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. ദീപാരാധനയില്ലാത്ത ഒരു ക്ഷേത്രമാണിത്. അങ്ങനെ അതിപുരാതനമായ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുവാനുള്ള ഭാഗ്യമാണ് ഇന്ന് നമുക്ക് കൈവന്നിരിക്കുന്നത്. ആ ശാസ്താവിൻ്റെ അനുഗ്രഹത്തോടുകൂടി ഈ ചിറ്റിച്ചാത്തക്കുടം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. തൃശൂർ നഗരത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ അകലെയായി പാലിയേക്കരയ്ക്കടുത്ത് ചിറ്റിശ്ശേരി എന്ന ദേശത്ത് വിശാലമായ നെൽപ്പാടത്തിൻ്റെ പടിഞ്ഞാറേ കരയിലാണ് ചിറ്റിച്ചാത്തക്കുടം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര ദർശനം കിഴക്കോട്ടാണ്. നമ്മളിപ്പോൾ പടിഞ്ഞാറേ നടയിലാണുള്ളത്. പടിഞ്ഞാറ് ഭാഗത്താണ് ക്ഷേത്ര ഗോപുരമുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം കാണിക്കുന്ന വ്യക്തമായ രേഖകളൊന്നും ലഭ്യമല്ലെങ്കിലും പെരുവനം ആറാട്ടുപുഴ പൂരത്തിന് ആദ്യം മുതൽക്ക് തന്നെ നിറസാന്നിധ്യമായ ഈ ക്ഷേത്രത്തിന് 1500 വർഷങ്ങൾക്ക് മേൽ പൗരാണികത അനുമാനിക്കപ്പെടുന്നു. 2000 വർഷങ്ങൾക്ക് മേൽ പുരാതനമായ ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേളയായ പെരുവനം ആറാട്ടുപുഴ പൂരം 1400 വർഷങ്ങൾക്കു മേലെയായി നിർബാധം നടന്നുവരുന്നു. പെരുവനം ഗ്രന്ഥവരിയിലെ ആയാതു ശിവലോകം എന്ന ലിഖിതപ്രകാരം 1441 പെരുവനം ആറാട്ടുപുഴ പൂരമാണ് ഇക്കൊല്ലം മീനമാസത്തിൽ നടന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ ശാസ്താവാണ് ഈ പുണ്യ പുരാതന ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. സാമാന്യം വലിപ്പമുള്ള ശിലാവിഗ്രഹത്തിൽ സാത്വിക ഭാവത്തിൽ ധ്യാനനിരതനായിട്ടാണ് ശൈവ വൈഷ്ണവ ശക്തി സമന്വയനായ ശ്രീധർമ്മ ശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നത്. ഗജപൃഷ്ഠാകൃതിയിലുള്ള ശ്രീകോവിലും അകത്തുള്ള വളരെ ചെറിയ ഇടനാഴിയുമൊക്കെ ക്ഷേത്രത്തിൻ്റെ പൗരാണികതയുടെ നേർക്കാഴ്ചകളാണ്. നാലമ്പലത്തിനകത്ത് തന്നെ ഒരു ശ്രീകോവിലിൽ ഗണപതി, ദുർഗാഭഗവതി എന്നീ ഉപദേവതമാരും കുടികൊള്ളുന്നു. ധ്യാനഭാവത്തിൽ ജ്ഞാനസ്വരൂപനായി കുടികൊള്ളുന്ന ശ്രീഭൂതനാഥനായ ശാസ്താവിൻ്റെ ദിവ്യദർശനം പരമമായ ശാന്തിയാണ് പ്രദാനം ചെയ്യുന്നത്. ധ്യാനഭാവത്തിൽ ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നതിനാൽ ആഘോഷങ്ങളെക്കാൾ അനുഷ്ഠാനങ്ങൾക്കാണ് ഈ ക്ഷേത്രത്തിൽ പ്രാധാന്യമുള്ളത്. വേദോപാസനകളായ മുറജപം, വാരം മുതലായവ പ്രധാനപ്പെട്ടതാണ്. ചിറ്റിശ്ശേരി മൂത്തേടത്ത്, ചിറ്റിശ്ശേരി കപ്ലിങ്ങാട്ട്, അവണൂര്, ചോരിഞ്ചേടത്ത് എന്നീ മനകൾക്കാണ് ഊരാൺമാവകാശമുള്ളത്. കൈനിക്കര വടക്കേടത്ത്, എളങ്ങല്ലൂർ എന്നീ മനകൾക്കാണ് താന്ത്രിക അവകാശമുള്ളത്. രാവിലെയും വൈകിട്ടും നിത്യപൂജകൾ നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ ശീവേലി, ദീപാരാധന എന്നിവയില്ല എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. നാട്ടുകാരുടെയും ഊരാളന്മാരുടെയും പ്രതിനിധികളടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ ക്ഷേത്രഭരണം നടത്തുന്നത്. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീകോവിൽ ചുറ്റമ്പലം പുതുക്കിപ്പണികൾ, നടപ്പുര ഗോപുരം നിർമ്മിക്കൽ മുതലായവ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത്, അതായത് ശാസ്താവിൻ്റെ ആ തിരുമുമ്പിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന വഴിപാടുകൾക്ക് പുറമേ ചില പ്രത്യേക വഴിപാടുകളും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നുണ്ട്.
നാഴിയും പിടിയും കൈകാൽ സമർപ്പണം വാരം മുതലായവയാണ് ഈ പ്രത്യേക വഴിപാടുകൾ. ഒരു നാഴിയും ഒരു പിടിയും ഉണക്കല്ലരി ശാസ്താവിന് സമർപ്പിക്കുന്നതാണ് നാഴിയും പിടിയും എന്ന വഴിപാടുകൊണ്ട് അർത്ഥമാക്കുന്നത്. സമർപ്പിക്കുന്ന അരി നിവേദ്യമായി ഭഗവാനെ പൂജിക്കുന്നു. കാര്യസാധ്യത്തിനും വിഘ്നങ്ങൾ തരണം ചെയ്യുവാനും ഈ വഴിപാട് ഉത്തമമാണ്. വാദസംബന്ധമായ രോഗങ്ങൾ ഇല്ലാതെയാക്കുവാൻ ഇവിടെ വാഴും ശാസ്താവിന് പ്രത്യേക ശക്തിയുണ്ട് എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഇവിടെ ഭഗവാനെ ഭജിക്കുന്നതും പ്രതീകാത്മകമായി കൈയും കാലും സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഈ രണ്ട് വഴിപാടുകൾ മൂലവും ഫലം സിദ്ധിച്ചതായി ഭക്തന്മാരും സാക്ഷ്യപ്പെടുത്തുന്നു. വേദോപാസനയുടെ പ്രധാനപ്പെട്ടതും ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ ചടങ്ങാണ് വാരം. വേദജ്ഞന്മാർ വലിയമ്പലത്തിൽ ഭഗവാന് അഭിമുഖമായിരുന്ന് പ്രത്യേക രീതിയിൽ വേദം ചൊല്ലുന്നതാണ് പ്രധാന ചടങ്ങ്. വിവാഹത്തിനും സന്താനലബ്ധിക്കും കുടുംബക്ഷേമത്തിനും ഈ വഴിപാട് അതി ഉത്തമമാണ്. എല്ലാ മാസത്തിലും ഉത്രം നാളിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും ഭക്തന്മാർ വാരം വഴിപാടായി നടത്തിവരുന്നുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ മീനമാസത്തിലെ പൂരം, മകരമാസത്തിൽ മകേര്യം നാളിലെ പ്രതിഷ്ഠാദിനം, കർക്കടകമാസത്തിലെ ഭഗവതി സേവ, ഔഷധസേവ, നവരാത്രി, മണ്ഡലമാസാചരണം, ലക്ഷാർച്ചന, ദേശവിളക്ക് മുതലായവയാണ്. മീനമാസത്തിലെ മകേര്യം നാളിൽ കൊടി കയറി അത്തം നാളിൽ കൊടിക്കുത്തോടെ അവസാനിക്കുന്ന 9 ദിവസത്തെ ചടങ്ങുകളാണ് ഇവിടുത്തെ പൂരക്കാലം. ആ ദിവസങ്ങളിൽ എല്ലാ ദിവസവും നിത്യനിദാന പൂജയ്ക്ക് പുറമെ നവകം, ശ്രീഭൂതബലി മുതലായ ചടങ്ങുകളും പതിവുണ്ട്. ഈ 9 ദിവസങ്ങളിലും പെരുവനം, ആറാട്ടുപുഴ ഉൾപ്പെടെ എല്ലാ ക്ഷേത്രങ്ങളിലെയും പൂരങ്ങളിൽ ഇവിടുത്തെ ശാസ്താവ് പങ്കെടുക്കുന്നുമുണ്ട്. മകേര്യം നാളിൽ കൊടിയേറ്റം നടക്കുന്നതോടുകൂടി പൂരക്കാലത്തിന് തുടക്കമാകുന്നു. തിരുവാതിര ദിവസം ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിൽ പൂരത്തിനായി ശാസ്താവ് പുറപ്പെടുന്നു. പിറ്റേന്ന് തൈക്കാട്ടുശ്ശേരി പൂരത്തിനും ഉപചാരത്തിനും ശേഷം മടങ്ങിയെത്തുന്നു. വൈകിട്ട് ചക്കംകുളങ്ങര പുണർദം വിളക്കിൽ ശാസ്താവ് പങ്കെടുക്കുന്നു. പൂയ ദിവസം രാവിലെ ചക്കംകുളങ്ങര വിളക്കിനു ശേഷം എത്തുന്ന എടക്കുന്നി തൈക്കാട്ടുശ്ശേരി ഭഗവതിമാരെയും ചക്കംകുളങ്ങര ശാസ്താവിനെയും സ്വീകരിക്കുന്നു. മറ്റു ദേവീദേവന്മാരെയും മേളത്തോടെ ആനയിച്ച് ഇറക്കി പൂജയ്ക്കു ശേഷം മറ്റു ദേവീദേവന്മാർക്ക് ഉപചാരം നൽകി പിരിയുന്നു. വൈകിട്ട് പെരുവനം പൂരത്തിന് എഴുന്നള്ളിച്ച് പെരുവനം വിളക്കിൽ ചിറ്റി ചാത്തക്കുടം ശാസ്താവ് പങ്കെടുത്തു മടങ്ങുന്നു. ആയില്യം ദിവസം തലോർ മഹാദേവ ക്ഷേത്രത്തിൽ ഇറക്കി പൂജ, ചക്കംകുളങ്ങര ശാസ്താവ്, തൈക്കാട്ടുശ്ശേരി ഭഗവതി എന്നിവരോടൊത്ത് കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവയ്ക്കു ശേഷം ചിറ്റി ചാത്തക്കുടത്ത് ഊട്ടുവിരയിൽ ഇറക്കി എഴുന്നള്ളിക്കും. മകം ദിവസം രാവിലെ പിടിക്കപ്പറമ്പ് ആനയോട്ടത്തിൽ ശാസ്താവ് പങ്കെടുത്തു മടങ്ങുന്നു. വൈകിട്ട് ആറാട്ടുപുഴ തറയ്ക്കൽ പൂരത്തിന് ആറാട്ടുപുഴയിൽ എത്തുന്നു. ഇറക്കി പൂജയ്ക്ക് ശേഷം ശാസ്താവ് തിരികെ മടങ്ങുന്നു. ആറാട്ടുപുഴ പൂര ദിവസം രാവിലെ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെത്തി ഇറക്കി പൂജ, ഉപചാരം എന്നിവയ്ക്കു ശേഷം തൊട്ടിപ്പാൽ പൂരത്തിൽ പങ്കെടുക്കുന്നു. അവിടെ നിന്ന് ആറാട്ടുപുഴ പൂരത്തിനായി ആറാട്ടുപുഴയിൽ ശാസ്താവ് എത്തുന്നു. ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് പിറ്റേന്ന് ശാസ്താവിനോട് ഉപചാരം പറഞ്ഞ് മടങ്ങിയെത്തുന്നു. ഉത്രം ദിവസം വൈകിട്ട് എടക്കുന്നി ഉത്രം വിളക്കിൽ ചിറ്റി ചാത്തക്കുടം ശാസ്താവ് പങ്കെടുക്കുന്നു. പിറ്റേന്ന് വൈകിട്ട് മേളത്തോടെ എഴുന്നള്ളിപ്പിനു ശേഷം കൊടിക്കുത്തു നടക്കുന്നു. അതോടുകൂടി പൂരക്കാലത്തിന് സമാപനമാകുന്നു. പെരുവനം ആറാട്ടുപുഴ പൂരത്തിന് പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളിൽ ആഘോഷങ്ങൾ കുറവുള്ള ഒരു ക്ഷേത്രമാണിത്. ധ്യാനഭാവത്തിൽ ശ്രീധർമ്മ ശാസ്താവ് കുടികൊള്ളുന്ന അതിപുരാതനമായ ഈ ക്ഷേത്രം ലാളിത്യത്തിൻ്റെ മനോഹാരിതയും പരമമായ ശാന്തിയും സമാധാനവും നിറച്ചു വച്ചിരിക്കുന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ ദേവമേളയിൽ പങ്കെടുക്കുന്ന ഈ പുണ്യപുരാതന ക്ഷേത്രം അതിദിവ്യമായ ഒരു അലൗകികാനുഭവം തന്നെയാണ് പങ്കുവച്ചത്. വലിയ ക്ഷേത്രം, ചെറിയ ക്ഷേത്രം എന്നീ വേർതിരിവുകൾക്കുപരിയായി
എല്ലാ പുണ്യപുരാതന ഭൂമികളും സമ്മാനിക്കുന്നത് അനാദിയായ ആ സർവേശ്വരനെ അറിയുവാനുള്ള പ്രകാശം തന്നെയാണ്. സാകാരഭാവത്തിൽ ഈശ്വരനെ അറിഞ്ഞുള്ള യാത്രയും എത്തിച്ചേരുന്നത് സച്ചിദാനന്ദ ബ്രഹ്മമായ പരമാത്മാവായ ആ സർവേശ്വരനിൽ തന്നെയാണ്. നിരാകാര സ്വരൂപത്തിലുള്ള ഈശ്വരനെ സ്വാംശീകരിക്കുവാൻ ഏവർക്കും പെട്ടെന്ന് സാധ്യമല്ല എന്നതിനാൽ തന്നെ ക്ഷേത്രങ്ങൾക്ക് സനാതനധർമ്മത്തിൽ ഒത്തിരി പ്രാധാന്യവുമുണ്ട്. മാത്രവുമല്ല, ഓരോ ക്ഷേത്രവും പങ്കുവെക്കുന്നത് ഓരോ ദേശത്തിൻ്റെ ചരിത്രവും ഈ മഹത്തായ സംസ്കൃതിയുടെ പവിത്രതയും കൂടിയാണ്. ശ്രീഭൂതനാഥനായ ശൈവ വൈഷ്ണവ ശക്തി സമന്വിതനായ ശ്രീധർമ്മശാസ്താവ് കുടികൊള്ളുന്ന ഈ പുണ്യഭൂമിയെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാ വാക്കുകളും ഭഗവത് തൃപാദങ്ങളിൽ സമർപ്പിക്കുന്നു. വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണു ശംഭോ പ്രിയം സുധം ക്ഷിപ്രപ്രസാദ നിരതം ശാസ്താരം പ്രണമാമ്യഹം. ഏവർക്കും എല്ലാ നന്മകളും ആശംസിക്കുന്നു. വേറൊരു പുണ്യഭൂമിയിലേക്കുള്ള വഴിത്താരകൾ ഇവിടെ കുടികൊള്ളുന്ന ആ ശ്രീധർമ്മ ശാസ്താവ് തന്നെ കാണിച്ചു തരട്ടെ. ഓം നമോ ഭഗവതേ ഭൂതനാഥായ ശ്രീഭൂതനാഥ ശരണം ശ്രീധർമ്മ ശാസ്താവേ ശരണം.